അമൃതും തേനും എന്തിനു വേറെ അരികിലെന്നോ മനേ നീയില്ലേ. കെ യേശുദാസിന്റെ കൂടെ ഒരു കാലഘട്ടം പങ്കിടാൻ കഴിയുന്നു എന്നത് അദ്ദേഹത്തിന്റെ സമകാലികരായ നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ ഭാഗ്യകരമായ ഒരു കാര്യമാണ്. ഉള്ളത് മതി എന്ന ചിത്രത്തിനു വേണ്ടി പ്രസിദ്ധ ഗായകനും സംഗീത സംവിധായകനും ആയ പരേതനായ LPR വർമ്മ സംഗീതം നൽകിയ ഭാഗ്യശ്രീ എന്ന രാഗത്തിൽ മുക്കിയെടുത്ത സുന്ദരമായ ഒരു പാട്ടുണ്ട്. യേശുദാസ് ആണ് ഈ ഗാനം ആലപിച്ചിട്ടുള്ളത്. അജ്ഞാത സഖി ആത്മസഖി. അജ്ഞാത സഖി ആത്മസഖി അജ്ഞാത സഖി ആത്മസഖി അനുരാഗ നർമ്മദാ തീരത്തു നിൽപ്പു നീ ആകാശ പുഷ്പങ്ങൾ ചൂടി ആകാശ പുഷ്പങ്ങൾ ചൂടി അജ്ഞാത സഖി ആത്മസഖി ഏകാന്ത ഹൃദയ കുടീരത്തിനുള്ളിൽ നീ രാഗപരാഗങ്ങൾ തൂകി ഏകാന്ത ഹൃദയ കുടീരത്തിനുള്ളിൽ നീ രാഗപരാഗങ്ങൾ തൂകി ഇന്നെന്തിനെന്റെ ദിവാസ്വപ്നങ്ങളെ വന്നു നീ പുൽകി വിടർത്തി എന്തിനു വന്നു നീ പുൽകി വിടർത്തി അജ്ഞാത സഖി ആത്മസഖി മാമകവിജനലതാ സദനത്തിൽ നീ മഞ്ജിര സിഞ്ചിതം തൂകി മാമകവിജനലതാ സദനത്തിൽ നീ മഞ്ജിര സിഞ്ചിതം തൂകി താമരമലർ മിഴിയമ്പുകളോടെ തപസിളക്കാൻ വന്നു എന്തിനു തപസിളക്കാൻ വന്നു അജ്ഞാത സഖി ആത്മസഖി. ഒരു സിനിമാ ഗാനത്തെക്കുറിച്ച് പറയുമ്പോൾ രചനയും സംഗീത സംവിധാനവും ആലാപനവും അതിന്റെ അനുപേക്ഷണീയമായ 3 ഘടകങ്ങളാണ്. എന്നാൽ ഇതിൽ സംഗീതത്തിന് കൂടുതൽ പ്രാധാന്യം കൽപ്പിക്കുന്ന ഒരു സംഗീത അഭിരുചിയാണ് അവബോധമാണ് എനിക്കുള്ളത്. അന്യ ഭാഷകളിലെ അർത്ഥമറിയാത്ത പാട്ടുകൾ എനിക്ക് ആസ്വദിക്കാൻ കഴിയാറുള്ളത് അവയുടെ സംഗീത മേന്മ കൊണ്ട് മാത്രമാണ്. എന്നാൽ അപൂർവമായി സംഗീത മാധുരിയേക്കാൾ കൂടുതലായി കാവ്യഗുണം ഉള്ള പാട്ടുകളും എന്നെ ആകർഷിക്കാറുണ്ട്. മലയാളത്തിൽ അത്തരത്തിലുള്ള ഒരു പാട്ടാണ് വയലാർ എഴുതിയ ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം ഇന്ദ്രധനുസിൻ തുവൽ പൊഴിയും തീരം ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി എന്ന പാട്ട്. അതവിടെ ഇരിക്കട്ടെ. കാവ്യഗുണവും സംഗീത ഗുണവും ആലാപന ഗുണവും ഒരുപോലെ മേളിക്കുന്ന, മികവിൽ പരസ്പരം മത്സരിക്കുന്ന ഒരു പാട്ട് നമുക്ക് കേൾക്കാം. ചിത്രം വിത്തുകൾ, സംഗീതം പുകഴേന്തി, രചന P. ഭാസ്കരൻ, ആലാപനം യേശുദാസ്. അപാര സുന്ദര നീലാകാശം. അപാര സുന്ദര നീലാകാശം
അനന്തത്തെ നിന്മഹാസമുദ്രം അപാര സുന്ദര നീലാകാശം അനന്തത്തെ നിന്മഹാസമുദ്രം അപാര സുന്ദര നീലാകാശം സൂര്യനും വാർമതിയും ഇതിലുയർന്നു നീന്തും ഹംസങ്ങൾ ആയിരമായിരം താരാഗണങ്ങൾ ആയിരമായിരം താരാഗണങ്ങൾ അലകളിലുലയും വെണ്ണുരകൾ അപാര സുന്ദര നീലാകാശം അനാദികാലം മുതലേ അജ്ഞാത കാമുകനകലേ അനാദികാലം മുതലേ അജ്ഞാത കാമുകനകലേ ഏകാന്തതയുടെ മൗനഗാനമായി ഏതോ കാമുകിയെ കാത്തിരിപ്പു ഏകാന്തതയുടെ മൗനഗാനമായി ഏതോ കാമുകിയെ കാത്തിരിപ്പു അപാര സുന്ദര നീലാകാശം പൗർണമി തോറും സ്വപ്നത്തിലവൾക്കായി സ്വർണ സിംഹാസനമൊരുക്കുന്നു പൗർണമി തോറും സ്വപ്നത്തിലവൾക്കായി സ്വർണ സിംഹാസനമൊരുക്കുന്നു കാണാതൊടു വർഷമുകിലിന കാണാതൊടു വർഷമുകിലിനാൽ കഥന കണ്ണീരൊഴുക്കുന്നു അപാര സുന്ദര നീലാകാശം അനന്തത്തെ നിന്മഹാസമുദ്രം അപാര സുന്ദര കലാകേരളത്തിന് 2005 വരുത്തിവച്ച കനത്ത ഒരു നഷ്ടമാണ് സംഗീത സംവിധായകൻ രവീന്ദ്രന്റെ വിയോഗം. രവീന്ദ്രന്റെ വ്യക്തിത്വം പ്രതിഫലിപ്പിക്കുന്നവയാണ് അദ്ദേഹത്തിന്റെ ഓരോ പാട്ടും. ഹരിമുരളീരവം, പ്രമദവനം വീണ്ടും, 7 സ്വരങ്ങളും, 10 വെളുപ്പിന് എല്ലാം സൂപ്പർ ഹിറ്റുകളായിരുന്നു. യേശുദാസിലെ സംഗീത സിദ്ധികളെ ഏറ്റവും അധികം എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ കഴിഞ്ഞതാണ് രവീന്ദ്രന്റെ ഏറ്റവും വലിയ സേവനം എന്ന് എനിക്ക് തോന്നുന്നു. യുവജനോത്സവം എന്ന പടത്തിൽ ശ്രീകുമാരൻ തമ്പി എഴുതി രവീന്ദ്രൻ സ്വരങ്ങൾ തുന്നിപ്പിടിപ്പിച്ച ഒരു പാട്ട്, ഇന്നും എന്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു. ഇന്നും എന്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു.
ഇന്നും എന്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു. ഈറൻമുകിൽ മാലകളിൽ ഇന്ദ്രധനുസെന്ന പോലെ ഇന്നും എന്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു. സ്വർണമല്ലി നൃത്തമാടും നാളെയുമി പൂവനത്തിൽ തെന്നൽ കൈ ചേർത്തു വയ്ക്കും പൂക്കൂന പൊൻപണം പോ നിൻ പ്രണയ പൂകനിഞ്ഞ പൂമ്പൊടികൾ ചിറകിലേന്തി എന്റെ ഗാനപ്പൂത്തുമ്പികൾ നിന്നധരം തേടി വരും. ഇന്നും എന്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു. ഈറൻമുകിൽ മാലകളിൽ ഇന്ദ്രധനുസെന്ന പോലെ ഇന്നും എന്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു. ഈ വഴിയിൽ ഇഴകൾ നെയ്യും സാന്ധ്യനിലാശോഭകളിൽ ഞാലിപ്പൂവൻ വാഴപ്പൂക്കൾ തേൻ പാളിയുയർത്തിടുമ്പോൾ നീയരികിലില്ല എങ്കിലെന്തു നിന്റെ നിശ്വാസങ്ങൾ രാഗമാലയാക്കി വരും കാറ്റെന്നെ തഴുകുമല്ലോ. ഇന്നും എന്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു. ഈറൻമുകിൽ മാലകളിൽ ഇന്ദ്രധനുസെന്ന പോലെ ഇന്നും എന്റെ കണ്ണുനീരിൽ നിന്നോർമ്മ പുഞ്ചിരിച്ചു. സംഗീത സംവിധായകൻ വിദ്യാധരനെ ഞാൻ ശ്രദ്ധിക്കുന്നത് ആറാട്ടുപുഴ സ്വദേശിയായ ഒരു തൃശൂർക്കാരൻ എന്ന നിലയിലാണ്. എന്നാൽ അടുത്തുനിന്ന് നോക്കുമ്പോൾ കാണാവുന്നത് സംഗീതത്തിന്റെ അപൂർവ സാന്ദ്രതയാണ്. നഷ്ടസ്വർഗങ്ങളെ, ചന്ദനം മണക്കുന്ന പൂന്തോട്ടം, സ്വപ്നങ്ങളൊക്കെയും പങ്കുവയ്ക്കാം, വിണ്ണിന്റെ വിരിമാറിൽ, മഞ്ഞിൽ വിലോലമാം എല്ലാം ഒന്നിനൊന്നും മെച്ചപ്പെട്ട പാട്ടുകളാണ്. ഈ സംഗീത സംവിധായകനെ വിദ്യാധരൻ മാഷെ നാം വേണ്ട പോലെ പരിചരിച്ചിട്ടും വിനിയോഗിച്ചിട്ടും ഇല്ല. വിദ്യാധരൻ ട്യൂൺ ചെയ്ത് യേശുദാസ് പാടിയ അതിമനോഹരമായ ഒരു പാട്ട് പാടുവാനായി വന്നു നിന്റെ